നമസ്കാരം റാഫ് ടോക്കിന്റെ ഫുട്ബോൾ ടോക്കിലേക്ക് ഏവർക്കും സ്വാഗതം. തമ്മിൽ പലരെയും ഫുട്ബോൾ ഭ്രാന്തന്മാരാക്കി മാറ്റിയ ഒരുപിടി മുൻകാല സൂപ്പർ താരങ്ങൾ ഒരുമിച്ച് കളിക്കളത്തിലേക്ക് ഇറങ്ങിയ ഒരു മത്സരമായിരുന്നു റയൽ മാഡ്രിഡ് വേഴ്സസ് എഫ് സി ബാഴ്സലോണ ലെജൻഡ്സ് എൽ ക്ലാസിക്കോ. ഇരു ടീമുകളിലായി മുൻകാല ഇതിഹാസങ്ങൾ റൊണാൾഡിനോ, റിവാൾഡോ, ലൂയിസ് ഫിഗോ, റോബർട്ടോ കാർലോസ്, ജാവിയർ സാവിയോള തുടങ്ങിയവരൊക്കെയാണ് കളിക്കളത്തിലേക്ക് ഇറങ്ങിയത്. ടെലവൈവിലെ ബ്ലൂംഫീൽഡ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരം വിജയിച്ചത് റയൽ മാഡ്രിഡ് ആണ്. 3-2 അവർ കളി വിജയിച്ചത്. അവർക്ക് വേണ്ടി ഗോളുകൾ നേടിയത് പെഡ്രോ മെനീറ്റസ്, അൽഫോൺസോ പെരസ്, റൂബൻ ഡി ലാറഡ് എന്നിവരാണ്. ബാഴ്സലോണയുടെ ഗോളുകൾ റൊണാൾഡിനോയും ജോഫ്രെ മാറ്റോയുമാണ് നേടിയത്. എന്തായാലും ഈ മത്സരത്തിൽ ഏറ്റവും മികച്ച പ്രകടനം നടത്തിയത് ആരാണ് എന്ന് ചോദിച്ചാൽ ഒരു സംശയവുമില്ലാതെ ഫുട്ബോൾ പ്രേമികൾ ഒന്നടങ്കം പറയും അത് റൊണാൾഡിനോ തന്നെയാണെന്ന്. നിരവധി മുൻകാല സൂപ്പർ താരങ്ങൾ, റിവാൾഡോ ഉണ്ടായിരുന്നു, റോബർട്ടോ കാർലോസ് ഉണ്ടായിരുന്നു, ലൂയിസ് ഫിഗോ ഉണ്ടായിരുന്നു, സാവിയോള ഉണ്ടായിരുന്നു, പക്ഷേ എല്ലാവരേക്കാളും മികച്ച പ്രകടനം നടത്തിയത് റൊണാൾഡിനോ തന്നെയായിരുന്നു. അദ്ദേഹം തൻ്റെ പഴയകാല മികവിൻ്റെ, പഴയകാല പ്രതിഭയുടെ ചില മിന്നലാട്ടങ്ങൾ നമുക്ക് മുന്നിലേക്ക് കാഴ്ചവെച്ചു. ഒരുപാട് വർഷങ്ങൾക്ക് പുറകിലേക്ക് നമ്മുടെ ഓർമ്മകളെ അദ്ദേഹം കൊണ്ടുപോവുകയും ചെയ്തു. സുന്ദരമായ ഡ്രിബ്ലിങ്ങുകൾ, സുന്ദരമായ പാസുകൾ, നോ ലുക്ക് പാസ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ഷോട്ട് ക്രോസ് ബാറിലടിച്ച് മടങ്ങുന്നത് നമ്മൾ കണ്ടു. ഒരു ഗോൾ അദ്ദേഹം നേടി. പെനാൽറ്റിയിലൂടെയാണെങ്കിലും ഒരു ഗോളും അദ്ദേഹം നേടുകയുണ്ടായി. അങ്ങനെ പഴയകാല മികവിൻ്റെ ചില ഒളികൾ അദ്ദേഹം നമുക്ക് മുന്നിലേക്ക് ഒരിക്കൽ കൂടി കാണിച്ചു തന്നിരിക്കുകയാണ്. ഒരു സംശയമില്ലാതെ നമുക്ക് പറയാം, ഫുട്ബോൾ ലോകത്തെ വിസ്മയിപ്പിച്ചിട്ടുള്ള താരങ്ങളുടെ ലിസ്റ്റിൽ മുൻപന്തിയിൽ തന്നെയാണ് റൊണാൾഡിനോ എന്ന ബ്രസീലിയൻ ഇതിഹാസം. വീഡിയോ സനിക്കുന്ന ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ്ടോക്സ് വീണ്ടും എത്താം.